ഹായ്, ഞാൻ കാലി ദോസി. കാലി ടോക്ക് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, അതേപോലെ പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ആ എന്താണ് ഇൻഫർമേഷൻ എന്നുള്ള കാര്യം ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നമ്മളെല്ലാവരും യാത്ര ഇഷ്ടപ്പെടുന്നവരാണല്ലോ. പൊതുവേ പണ്ട് കാലങ്ങളിൽ ഉള്ളതുപോലെ അല്ല ഇപ്പോൾ. പൊതുവെ ഇന്ന് നമുക്കെല്ലാവർക്കും പ്രായമായവരും പ്രായമല്ലാത്തവരും കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ യാത്രയോട് ഇഷ്ടം കൂടുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ നമ്മൾ നമ്മുടെ പ്രദേശമായ കൊച്ചി അതേപോലെ അടുത്തടുത്ത് യാത്രകളൊക്കെ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളതെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. പൊതുവെ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്യാറുള്ളത്. അതുപോലെ ഇന്ത്യ വിട്ടിട്ടുള്ള രാജ്യങ്ങളായ GCC രാജ്യങ്ങൾ, അത് യൂറോപ്യൻ കൺട്രീസുകൾ. അപ്പോൾ എല്ലാവരും യാത്ര ഇഷ്ടപ്പെടുന്നവരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പൊതുവെ യാത്ര എത്ര ദൂരങ്ങളിലേക്ക് പോവുകയാണെങ്കിലും അതിൻ്റെ കോസ്റ്റിനെ കുറിച്ചൊന്നും ഇപ്പോൾ ആരും ചിന്തിക്കാറില്ല. വളരെ പാവപ്പെട്ടവനായാലും എങ്ങനെങ്കിലും ഒന്ന് യാത്ര ചെയ്യണം, അവിടെ എത്തണം എന്നുള്ള ഒരു ചിന്തമല്ലാതെ അതിൻ്റെ കോസ്റ്റ് എത്ര വരുന്നോ, അതിൻ്റെ ചിലവുകളോ ഒന്നും തന്നെ ചിന്തിക്കാറില്ല. യാത്രയോട് ഇഷ്ടം കൂടി കഴിഞ്ഞാൽ ആരായാലും ആ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ കുറച്ച് രാജ്യങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതേതൊക്കെ രാജ്യങ്ങളാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അതായത് വിസയില്ലാതെ കുറച്ച് രാജ്യങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ആ രാജ്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിൽപ്പെട്ട രാജ്യങ്ങളാണ് മാലദ്വീപ്, മൗറീഷ്യസ്, തായ്ലാൻഡ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ, മക്കാവോ, കെനിയ, ഉഗാണ്ട, ഖത്തർ, ഇറാൻ, സിംബാവ. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് വിസ ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളാണ്. ഇതിൽ തന്നെ ഒരു പാസ്പോർട്ട് പോലും വേണ്ട. ശരിക്കും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളാണ് ഭൂട്ടാൻ, നേപ്പാൾ. ഈ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പാസ്പോർട്ടും വേണ്ട, അതേപോലെ വിസയും വേണ്ട. നമ്മുടെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ ട്രാവൽസ് പോയിട്ട് അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരം രാജ്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റുമായിരുന്നു. എവിടേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും, എവിടേക്കൊക്കെ പോകാതിരിക്കാൻ പറ്റും, വിസ ഉണ്ടെങ്കിൽ പോകാൻ പറ്റുന്ന രാജ്യങ്ങൾ, അതേപോലെ പാസ്പോർട്ട് ഇല്ലാതെ പോകാൻ പറ്റുന്ന രാജ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് പണ്ട് കാലങ്ങളിൽ അറിയണമെങ്കിൽ ട്രാവൽസ് മുഖേനയൊക്കെ അറിയേണ്ടിയിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ എല്ലാവരും ഫോണിൽ തന്നെ സെർച്ച് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകളൊക്കെ കിട്ടും. അത്തരക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തന്നെ താരതമ്യേന യാത്രാ ചെലവ് കുറവാണ്. മറ്റ് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രികളിലേക്കൊക്കെ പോകുന്നതിനേക്കാളും താരതമ്യേന വളരെ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.